ഹായ് ഓൾ, എല്ലാവർക്കും ബിഗ് ഫോർ സ്പിയറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്ററിന്റെ പേര് ദ വില്ലേജ് ഓഫ് ബേർഡ്സ് എന്നാണ്. പക്ഷികളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ഗ്രാമത്തിന്റെ കഥയാണിത്. ഇപ്പൊ നമുക്ക് നോക്കിയാലോ. ഹരിതഗിരി ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ വില്ലേജ്. ഹരിതഗിരി നല്ല ഭംഗിയുള്ള ഒരു ഗ്രാമമാണ്. A river flows through the village. ഗ്രാമത്തിലൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. It is the river of ഹരിതഗിരി. അത് ഹരിതഗിരിയുടെ പുഴയാണ്. There are tall trees on both sides of the river. നദിയുടെ ഇരുവശത്തായി നല്ല ഉയരമുള്ള മരങ്ങൾ നിൽക്കുന്നുണ്ട്. Have you seen a village like this? നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു ഗ്രാമം കണ്ടിട്ടുണ്ടോ? What do you like in such a village? ഇങ്ങനെയുള്ള ഗ്രാമത്തില് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്? Towards summer, the trees bear colorful flowers. വേനൽക്കാലൊക്കെ ആവുമ്പോ മരങ്ങളിൽ നിറയെ ഭംഗിയുള്ള പല നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവും. The wind carries the fragrance of flowers across the village. അങ്ങനെ ഗ്രാമം മുഴുവനും ഈ പൂക്കളുടെ സുഗന്ധം കാറ്റിങ്ങനെ വഹിച്ചുകൊണ്ടേയിരിക്കും. Every summer, the people of ഹരിതഗിരി celebrate a festival. എല്ലാ വേനലിലും ഹരിതഗിരിയിലെ ആളുകൾ ഒരു ഉത്സവം ആഘോഷിക്കാറുണ്ട്. It is the festival of birds. അത് പക്ഷികളുടെ ഉത്സവമാണ്. Lots of birds visit the village during the festival. ഈ ഉത്സവത്തിന്റെ സമയത്ത് ഒരുപാട് പക്ഷികൾ ഈ ഗ്രാമത്തിൽ വരാറുണ്ട്. Every year the villagers wait for the birds to come. എല്ലാ വർഷവും ഇവിടുത്തെ ഗ്രാമത്തിലുള്ള ആളുകൾ പക്ഷികളുടെ വരവും കാത്തിരിക്കാറുണ്ട്. Why do villagers wait for the birds? എന്തുകൊണ്ടാണ് വില്ലേജേഴ്സ് ബേർഡ്സിന്റെ വരവിനായിട്ട് കാത്തിരിക്കുന്നത്? The people of ഹരിതഗിരി treat birds as their guest. ഹരിതഗിരിയിലെ ആളുകള് പക്ഷികളെ ഒരു അതിഥിയായിട്ടാണ് കണക്കാക്കുന്നത്. When the birds arrive, the festival begins. എപ്പോഴാണോ പക്ഷികൾ വരുന്നത് അപ്പോൾ ഉത്സവം തുടങ്ങും. The people keep the village free from loud sounds. ഇങ്ങനെ പക്ഷികൾ വരുന്ന സമയമാകുമ്പോൾ ഹരിതഗിരിയിലെ ആളുകള് നല്ല ഉച്ചത്തിലുള്ള സൗണ്ട് എല്ലാം ഒഴിവാക്കും. No crackers, no bells and no drum beats. പക്ഷികളെ ഈ ഗ്രാമത്തിൽ നിന്ന് ഓടിക്കുന്ന ഒരു ശബ്ദവും ഇവിടെ ഉണ്ടാവില്ല. പടക്കം പൊട്ടിക്കില്ല, മണികൾ മുഴക്കില്ല, ചെണ്ട കൊട്ടലില്ല, ഇതൊന്നുമില്ല. They don't even blow the horns of vehicles. അവര് വാഹനങ്ങളിലെ ഹോൺസ് പോലും അടിക്കാറില്ല. ഒരു തരത്തിലും പക്ഷികളെ ഡിസ്റ്റർബ് ചെയ്യരുതെന്നാണ് ഹരിതഗിരിയിലെ ആളുകൾ ആഗ്രഹിക്കുന്നത്. The villagers do not blow the horns. Why? ഗ്രാമത്തിലുള്ളവരെ ഒന്ന് ഹോൺ അടിക്കു പോലും ഇല്ല. എന്താ കാരണം? ഒരു തരത്തിലുള്ള ശബ്ദങ്ങളും പക്ഷികളുടെ വരവിനെ തടസ്സപ്പെടുത്തരുത് എന്നാണ് അവരാഗ്രഹിക്കുന്നത്. Trees on the river bank began to bloom. നദീതീരത്തുള്ള മരങ്ങളെല്ലാം പൂക്കാൻ തുടങ്ങി. The villagers got ready for the festival. അങ്ങനെ ഹരിതഗിരിയിലെ ആളുകള് ഉത്സവത്തിനായിട്ട് റെഡിയാവാണ്. Summer is early this year, said the villagers. ഗ്രാമത്തിലുള്ളവർ പറഞ്ഞു, ഇപ്രാവശ്യം വേനല് വളരെ നേരത്തെയാണ്. How did the villagers get ready for the festival? എങ്ങനെയായിരിക്കും അവിടുത്തെ ഗ്രാമത്തിലുള്ളവർ ഉത്സവത്തിനായിട്ട് തയ്യാറെടുക്കുന്നുണ്ടാവുക? The festival season arrived. അങ്ങനെ ഉത്സവത്തിന്റെ കാലം വന്നു. The villagers started decorating their houses. ഗ്രാമത്തിലുള്ളവർ അവരുടെ വീടുകള് ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങി. Twinkle tied festoons on the tree near his house. ട്വിങ്കിൾ ആണെങ്കിൽ അവന്റെ വീടിന്റെ അടുത്തുള്ള മരത്തില് തോരണങ്ങളൊക്കെ കെട്ടി തുടങ്ങി. Dimple put some fruits and nuts on a plate in front of their house. ഡിംപിൾ ആണെങ്കിൽ അവരുടെ വീടിന്റെ മുറ്റത്ത് ഒരു പ്ലേറ്റില് കുറച്ച് ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ വെച്ചിട്ടുണ്ട്. They happily waited for the birds. അവര് വളരെ സന്തോഷത്തോടെ അവരുടെ അതിഥികളായിട്ടുള്ള പക്ഷികളെ കാത്തിരിക്കുകയാണ്. Why did the children wait for the birds? എന്തിനായിരിക്കും കുട്ടികൾ പക്ഷികൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്? How do you welcome your guest? നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലെ അതിഥികളെ വെൽക്കം ചെയ്യുക? Birds started coming to the village. അങ്ങനെ വേനലായപ്പോ പക്ഷികള് പതുക്കെ ഗ്രാമത്തിലേക്ക് വരാൻ തുടങ്ങി. They sat on the tree branches. അവര് മരത്തിന്റെ ശാഖകളിലൊക്കെ ഇരിക്കാൻ തുടങ്ങി. The festival began. പക്ഷികൾ വന്നപ്പോ ഉത്സവം തുടങ്ങി. The whole village was filled with the chatter of birds of various kinds. അങ്ങനെ വില്ലേജ് മുഴുവനും പലതരത്തിലുള്ള പക്ഷികളുടെ ശബ്ദത്താൽ നിറഞ്ഞിരിക്കുകയാണ്. How does the village look during the festival? ഉത്സവത്തിന്റെ സമയത്ത് ഗ്രാമം കാണാൻ എങ്ങനെയായിരിക്കും? Chirping of sparrows, whistle of mynas, song of cuckoos. The whole village was filled with the sounds of birds. കുരുവികളുടെ ചിലക്കലുകളും മൈനയുടെ ചൂളംവിളികളും കുയിലിന്റെ പാട്ടും അങ്ങനെ
ഗ്രാമം മുഴുവനും ഈ പക്ഷികളുടെ ശബ്ദം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ബേർഡ്സ് ഓഫ് ഓൾ സൈസസ് ആൻഡ് കളേഴ്സ് ഫ്ലൂ അറൗണ്ട്. പല വലിപ്പത്തിലുള്ള പല നിറത്തിലുള്ള പക്ഷികള് ഗ്രാമം മുഴുവനും ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. ദ ട്രീസ് ഷവർഡ് കളർഫുൾ ഫ്ലവേഴ്സ്. മരങ്ങളാണെങ്കിലോ പല നിറത്തിലുള്ള പൂക്കളും ഇങ്ങനെ പൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദ വില്ലേജ് ലുക്ക് ലൈക്ക് എ പെയിന്റഡ് പിക്ചർ. അങ്ങനെ പല നിറത്തിലുള്ള പക്ഷികളെ കൊണ്ടും പല നിറത്തിലുള്ള പൂക്കളെ കൊണ്ടും ഇപ്പോ ഹരിതഗിരി കണ്ടാല് ഒരു വരച്ച ചിത്രം മാതിരിയേ തോന്നുള്ളൂ, അത്രയും കളർഫുൾ ആണ്. വാട്ട് വിൽ ദ ബേർഡ്സ് ഡു ദേർ? അവിടെ എന്തായിരിക്കും പക്ഷികൾ ചെയ്തിട്ടുണ്ടാവുക? ബേർഡ്സ് എൻജോയ് ദ ട്രീറ്റ് ഓഫ് ദ വില്ലേജേഴ്സ്. അങ്ങനെ വില്ലേജേഴ്സ് അവരുടെ അതിഥികളെ സ്വീകരിക്കാനായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തല്ലേ, അതെല്ലാം പക്ഷികൾ വളരെയധികം ആസ്വദിച്ചു. ദേ ബിൽഡ് നെസ്റ്റ് ആൻഡ് ലെയ്ഡ് എഗ്സ് ഇൻ ദം. അവര് ഹരിതഗിരിയിൽ കൂട് വെച്ചു, എന്നിട്ട് അതിൽ മുട്ടയിട്ടു. വീക്സ് പാസ്ഡ്, ദ എഗ്സ് ഹാച്ച്ഡ്. ആഴ്ചകൾ കഴിഞ്ഞപ്പോ ഈ മുട്ടകളെല്ലാം വിരിഞ്ഞു. At the end of summer, the birds flew back with their chicks. അങ്ങനെ വേനൽ കഴിയാറായപ്പോ പക്ഷികള് അവരുടെ കുട്ടികളെയും കൊണ്ട് തിരിച്ചു പറന്നു. Lovely feathers lay spread around the trees. നല്ല ഭംഗിയുള്ള തൂവലുകള് മരത്തിന്റെ താഴെ ഇങ്ങനെ പരന്നു കിടന്നു. Will the children collect feathers? ഈ ഭംഗിയുള്ള തൂവലുകൾ കുട്ടികൾ കളക്ട് ചെയ്യോ? What will do if you get some feathers? നിങ്ങൾക്കാണ് കുറച്ച് തൂവലുകൾ കിട്ടണേ വെച്ചാല് നിങ്ങൾ എന്താ ചെയ്യാ? All the birds left the village. അങ്ങനെ എല്ലാ പക്ഷികളും ഗ്രാമം വിട്ടുപോയി. The village became silent again. അങ്ങനെ ഗ്രാമം വീണ്ടും നിശബ്ദമായി. Children started to collect the fallen feathers. അങ്ങനെ കുട്ടികള് താഴെ വീണ് കിടക്കുന്ന തൂവലുകൾ കളക്ട് ചെയ്യാൻ തുടങ്ങി. Will Twinkle and Dimple collect feathers? ട്വിങ്കിളും ഡിംപിളും ആ തൂവലുകൾ കളക്ട് ചെയ്യോ? Twinkle and Dimple were collecting feathers. ട്വിങ്കിളും ഡിംപിളും തൂവലുകൾ ശേഖരിക്കായിരുന്നു. Hey Twinkle, look, come and see this. ട്വിങ്കിൾ നോക്ക്, ഇതെന്താ നോക്ക്. Dimple pointed to a heap of dry leaves. ഡിംപിള് ഉണങ്ങിയ ഇലകളുടെ ഒരു കൂനയിലേക്ക് കൈ ചൂണ്ടിക്കാണിച്ചു. They sat down to have a closer look. ഒന്നുകൂടെ അടുത്ത് കാണാനായിട്ട് അവർ ആ കൂനയുടെ അടുത്തിരുന്നു. Their eyes widened. അവരുടെ കണ്ണുകൾ ഇങ്ങനെ വിടരാൻ തുടങ്ങി. What did they see there? എന്തായിരിക്കും ആ കൂനയിൽ അവർ കണ്ടിട്ടുണ്ടാവുക? A golden egg? ഒരു സ്വർണ്ണ മുട്ടയല്ലേ അത്? They had never seen such an egg before. അവരിങ്ങനെയുള്ള ഒരു മുട്ട ഇതുവരെ കണ്ടിട്ടില്ല. Dimple and Twinkle took the golden egg to their hen house. ഗോൾഡൻ എഗ് കണ്ടപ്പോൾ തന്നെ ഡിംപിളും ട്വിങ്കിളും ആ ഗോൾഡൻ എഗ് എടുത്ത് അവരുടെ കോഴിക്കൂട്ടിലേക്ക് നടന്നു. The hen was brooding over its eggs. അവിടെ തള്ളക്കോഴിയാണെങ്കിൽ അതിന്റെ മുട്ടയ്ക്ക് അടയിരിക്കായിരുന്നു. Twinkle kept the golden egg near the hen carefully. Please take care of this egg too. ഡിംപിള് തള്ളക്കോഴിയോട് പറഞ്ഞു, ഈ മുട്ടയും കൂടി ഒന്ന് നോക്കണേ. Cluck cluck, the hen clucked and drew the egg close to it. ഡിംപിള് പറഞ്ഞ ടാസ്ക് ഞാൻ ഏറ്റെടുത്തു എന്ന് കാണിക്കാനായിട്ട് ക്ലക്ക് ക്ലക്ക് എന്ന് പറഞ്ഞിട്ട് ഈ ഗോൾഡൻ എഗ് തള്ളക്കോഴി അതിന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. Will the egg hatch? ഈ മുട്ട വിരിയോ? Every day the children visited the hen house. എല്ലാ ദിവസവും കുട്ടികൾ ഈ കോഴിക്കോട് സന്ദർശിക്കാൻ തുടങ്ങി. They waited for the egg to hatch. അവർ ഈ മുട്ട വിരിയാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങി. What will happen to the golden egg? എന്തായിരിക്കും ഈ സ്വർണ്ണ മുട്ടയ്ക്ക് സംഭവിക്കുക? After some weeks, the golden egg hatched. കുറച്ചാഴ്ചകൾക്ക് ശേഷം ആ സ്വർണ്ണമുട്ട വിരിഞ്ഞു. A tiny chick came out. ഒരു ചെറിയ പക്ഷി കുഞ്ഞു പുറത്തേക്ക് വന്നു. It had short wings and a yellow beak. അതിന്റെ വളരെ ചെറിയ ചിറകുകളായിരുന്നു, മാത്രമല്ല ഒരു മഞ്ഞ കൊക്കാണ് അതിനുണ്ടായിരുന്നത്. Look how cute it is, Twinkle shouted in joy. സന്തോഷം കൊണ്ട് ട്വിങ്കിൾ ഓളിയിട്ടു. നോക്ക് എന്തൊരു ക്യൂട്ടാ. Dimple took it in her hand and held it close. ഡിംപിൾ അതിനെ കയ്യിലെടുത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ചു. We will call you Goldie, said Dimple. ഡിംപിൾ പറഞ്ഞു, നിന്നെ ഞങ്ങളെ ഗോൾഡീന്നാ വിളിക്കാൻ പോണേന്ന്. Will the hen look after Goldie too? നമ്മുടെ തള്ളക്കോഴി കുട്ടികളുടെ കൂട്ടത്തില് ഗോൾഡിയും കൂടെ നോക്കുവോ? The hen fed Goldie along with its chicks. തള്ളക്കോഴി അതിന്റെ കുട്ടികളുടെ കൂട്ടത്തില് ഗോൾഡിക്കും ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. Goldie followed the mother hen wherever she went. തള്ളക്കോഴി എവിടെ പോയാലും ഗോൾഡിയും അതിന്റെ പിന്നാലെ പോവും. The hen taught Goldie to scratch the ground and peck at flies. തള്ളക്കോഴിയാണെങ്കിൽ തന്റെ കുട്ടികളെ പഠിപ്പിക്കുന്ന കൂട്ടത്തില് ഗോൾഡിയെയും മണ്ണൊക്കെ മാന്തി അതിൽ നിന്ന് പുഴുവിനെയും പ്രാണികളെയും ഒക്കെ എടുത്ത് തിന്നാനായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. How does Goldie differ from other chicks? എങ്ങനെയാണ് ഗോൾഡി മറ്റു കോഴിക്കുട്ടികളിൽ നിന്ന് ഡിഫറെന്റ് ആവുന്നത്? One day, Goldie and the chicks went near the river. ഒരു ദിവസം ഗോൾഡിയും മറ്റു കോഴിക്കുട്ടികളും പുഴയുടെ അടുത്ത് പോയി.
Suddenly, Goldie jumped into the water and started swimming. പെട്ടെന്ന് ഗോൾഡി വെള്ളത്തിലേക്ക് ചാടി നീന്താൻ തുടങ്ങി. ക്ലക്ക് ക്ലക്ക് ദ ഹെൻ ക്ലക്ക്ഡ് ഇൻ വണ്ടർ. ഇത് കണ്ടപ്പോ തള്ളക്കോഴിക്ക് അത്ഭുതമായി. അത് ക്ലക്ക് ക്ലക്ക് എന്ന് പറയാൻ തുടങ്ങി. ഹൗ ഡിഡ് ഗോൾഡി ലേൺ ടു സ്വിം? എങ്ങനെയാണ് ഗോൾഡി നീന്താൻ പഠിപ്പിച്ചത്? തള്ളക്കോഴി നീന്താൻ പഠിപ്പിച്ചിട്ടില്ലല്ലോ. The river in Haridagiri was dirty. ഹരിതഗിരിയിലെ നദി വളരെയധികം മലിനമായിരുന്നു. The water was almost black in color. ആ പുഴയിലെ വെള്ളം നല്ല കറുത്ത കളറിലായിരുന്നു. Plastic bottles, wood pieces, carry bags and waste materials covered the water. പുഴയിലെ വെള്ളം പ്ലാസ്റ്റിക് കുപ്പികളും മരക്കഷ്ണങ്ങളും ക്യാരി ബാഗ്സും മറ്റ് വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ടൊക്കെ മൂടിക്കെടുക്കായിരുന്നു. നോബഡി ഇൻ ദ വില്ലേജ് കെയർഡ് അബൌട്ട് ദ റിവർ. ഗ്രാമത്തിലെ ആരും നദിയെ പറ്റി അങ്ങനെ ചിന്തിച്ചിരുന്നേയില്ല. വാട്ട് വിൽ ദ ചിൽഡ്രൻ ഡു വെൻ ഗോൾഡി സ്വിംസ് ഇൻ ദ വാട്ടർ? ഗോൾഡി നദിയിൽ നീന്തുമ്പോ കുട്ടികൾ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? Dimple and Twinkle were watching Goldie swimming. ഡിംപിളും ട്വിങ്കിളും ഗോൾഡി ഇങ്ങനെ നീന്തണത് നോക്കിക്കൊണ്ടേയിരിക്കായിരുന്നു. ലുക്ക്, ഗോൾഡി സ്വിംസ് വെൽ, സെഡ് ട്വിങ്കിൾ. ട്വിങ്കിൾ പറഞ്ഞു, നോക്കൂ ഗോൾഡി എന്ത് നന്നായിട്ടാ നീന്തണേ. ഗോൾഡി, കം ബാക്ക്, ദ വാട്ടർ ഇസ് ടു ഡർട്ടി, കോൾഡ് ഔട്ട് ഡിംപിൾ. അപ്പൊ ഡിംപിൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഗോൾഡി തിരിച്ചു വരുമോ, വെള്ളം ഭയങ്കര മോശമാണെന്ന്. ഹൗ ക്യാൻ വി കീപ് അവർ റിവേഴ്സ് ക്ലീൻ? നമുക്ക് എങ്ങനെയാണ് നമ്മുടെ നദികളെ വൃത്തിയായി സൂക്ഷിക്കുക? വൺ ഡേ ഗ്രാൻഡ്പാ വിസിറ്റഡ് ഡിംപിൾ ആൻഡ് ട്വിങ്കിൾ. ഒരു ദിവസം ഡിംപിളിനെയും ട്വിങ്കിളിനെയും വിസിറ്റ് ചെയ്യാനായിട്ട് അവരുടെ മുത്തശ്ശൻ വന്നു. ഹീ സോ ഗോൾഡി. അദ്ദേഹം ഗോൾഡിയെ കണ്ടു. Where did you get this chick from? നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ കുഞ്ഞിപ്പക്ഷിയെ കിട്ടിയത്? Grandfather asked in wonder. മുത്തശ്ശൻ അത്ഭുതത്തോടു കൂടെ ചോദിച്ചു. The children told him the whole story. കുട്ടികള് എവിടെ നിന്നാണ് ഗോൾഡിയെ കിട്ടിയെന്നുള്ള മൊത്തം കഥയും പറഞ്ഞു കൊടുത്തു. This is the chick of a rainbow bird, Grandpa said. ഇതൊരു റെയിൻബോ ബേർഡിന്റെ കുട്ടിയാണ്, മുത്തശ്ശൻ പറഞ്ഞു. റെയിൻബോ ബേർഡ്, ദ ചിൽഡ്രൻ എക്സ്ക്ലെയിംഡ്. ആശ്ചര്യത്തോടെ കുട്ടികൾ ചോദിച്ചു, റെയിൻബോ ബേർഡോ, അതെന്താ? യെസ്, when I was young, hundreds of rainbow birds used to come here. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് 100 കണക്കിന് റെയിൻബോ ബേർഡ്സ് നമ്മുടെ ഗ്രാമത്തിലേക്ക് വരാറുണ്ട്. Why don't the rainbow birds come now? എന്തുകൊണ്ടായിരിക്കും ഇപ്പോ റെയിൻബോ ബേർഡ്സ് വരാത്തത്? Grandfather and the children walked to the river. മുത്തശ്ശനും കുട്ടികളും അങ്ങനെ പുഴയിലേക്ക് നടക്കാൻ തുടങ്ങി. The river was dirty and the water was polluted. പുഴ വളരെ മലിനമായിരുന്നു. മാത്രമല്ല നദിയിലെ വെള്ളം വളരെ മോശം കണ്ടീഷനിലുമായിരുന്നു. What will the grandfather tell them about the rainbow birds? റെയിൻബോ ബേർഡ്സിനെ പറ്റി മുത്തശ്ശൻ കുട്ടികളോട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? In my childhood, the river was very clean and clear. അപ്പൊ മുത്തശ്ശൻ പറയാണ്, എന്റെ കുട്ടിക്കാലത്ത് ഈ നദി വളരെ വൃത്തിയുള്ളതായിരുന്നു, മാത്രമല്ല നല്ല ക്ലിയറുമായിരുന്നു. Rainbow birds would come in flocks and swim in the river. Rainbow birds കൂട്ടമായി വന്ന് ഈ നദിയിൽ നീന്താറുണ്ടായിരുന്നു. Now the river of Haridagiri is dirty. ഇപ്പോ ഹരിതഗിരിയിലെ പുഴ വളരെ മോശമാണ്. So they stopped visiting our village. അതുകൊണ്ടാണ് അവർ നമ്മുടെ ഗ്രാമത്തിലേക്ക് വരാത്തത്. Will the rainbow birds come again? ഇനി റെയിൻബോ ബേർഡ്സ് വീണ്ടും വരുമോ? How will they bring back the rainbow birds? എങ്ങനെയായിരിക്കും റെയിൻബോ ബേർഡ്സിനെ അവർ വീണ്ടും ഗ്രാമത്തിലേക്ക് കൊണ്ടുവരിക? The news about the rainbow bird spread all around. റെയിൻബോ ബേർഡ്സിനെ പറ്റിയിട്ടുള്ള വാർത്ത ഗ്രാമം മുഴുവനും പരന്നു. People came to see the bird. ആളുകൾ ഈ കുഞ്ഞിപ്പക്ഷിയെ കാണാൻ വന്നു തുടങ്ങി. Let's clean the river. നമുക്ക് നമ്മുടെ പുഴ വൃത്തിയാക്കാം. The rainbow birds will come again. അപ്പോൾ റെയിൻബോ ബേർഡ്സ് വീണ്ടും വരും. Said the people. ആളുകൾക്ക് നല്ല ആവേശമായി. Will the villagers clean the river? ഗ്രാമത്തിലെ ആളുകള് പുഴ വൃത്തിയാക്കുവോ? People started cleaning the river. അങ്ങനെ ആളുകള് വളരെ ആവേശത്തോടെ പുഴ വൃത്തിയാക്കാൻ തുടങ്ങി. They pulled out all the weeds and plastic bottles. അവര് പുഴയിൽ നിന്ന് അനാവശ്യമായിട്ടുള്ള കളകളും മറ്റ് പ്ലാസ്റ്റിക് ബോട്ടിൽസും ഒക്കെ പുറത്തെടുത്തു. They removed the mud. അവര് പുഴയിൽ നിന്ന് ആ ചെളിയൊക്കെ മാറ്റി. The river became clean as before. അങ്ങനെ പുഴ വീണ്ടും മുമ്പത്തെ പോലെ വൃത്തിയായി. Have you seen people dumping waste in public places? നിങ്ങൾ കണ്ടിട്ടുണ്ടോ പൊതുസ്ഥലത്ത് ആളുകള് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്? How can we stop it? നമുക്ക് എങ്ങനെയാണ് അവരെ തടയാൻ പറ്റുക? The next festival season came. അങ്ങനെ വീണ്ടും അടുത്ത ഉത്സവകാലം വന്നു. Many types of birds arrived. ഒരുപാട് തരത്തിലുള്ള പക്ഷികൾ വന്നു. Dimple looked at the sky. Will Goldie's mother come? She thought. ആകാശത്ത് നോക്കി ഡിംപിൾ ഇങ്ങനെ ആലോചിച്ചു, ഗോൾഡിയുടെ അമ്മ വരുമോ ഈ വട്ടം? Do you think Goldie's mother will come? Why?
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗോൾഡിയുടെ അമ്മ വരുംന്ന്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നണേ? Suddenly, Twinkle and Dimple saw a wonderful sight. പെട്ടെന്ന് തന്നെ ട്വിങ്കിളും ഡിംപിളും ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള കാഴ്ച കണ്ടു. ഹൺഡ്രഡ്സ് ഓഫ് റെയിൻബോ ബേർഡ്സ് ഇൻ ദ സ്കൈ. 100 കണക്കിന് റെയിൻബോ ബേർഡ്സ് ആണ് ആകാശത്ത്. ലുക്ക്, ദേ ആർ കമ്മിങ്, ദ റെയിൻബോ ബേർഡ്സ്. നോക്കൂ, ദേ അവര് വരികയാണ്, റെയിൻബോ ബേർഡ്സ്. ദ ചിൽഡ്രൻ ഷൗട്ടഡ് ഇൻ ജോയ്. കുട്ടികള് വളരെ സന്തോഷത്തോടു കൂടെ വിളിച്ചു പറഞ്ഞു. ദ ബേർഡ്സ് ലാൻഡഡ് ഓൺ ദ ക്ലീൻ റിവർ ആൻഡ് സ്വാം ജോയ്ഫുള്ളി. റെയിൻബോ ബേർഡ്സ് നല്ല വൃത്തിയുള്ള നമ്മുടെ ഹരിതഗിരിയിലെ പുഴയിൽ ഇറങ്ങി സന്തോഷത്തോടു കൂടെ നീന്താൻ തുടങ്ങി. വിൽ ദർ ബി ഗോൾഡീസ് മദർ? ആ വന്നിട്ടുള്ള റെയിൻബോ ബേർഡ്സിലെ ഗോൾഡിയുടെ അമ്മ ഉണ്ടാവോ? വാട്ട് വിൽ ഹാപ്പൻ നെക്സ്റ്റ്? അടുത്ത എന്തായിരിക്കും ഉണ്ടാവുക? ദ റെയിൻബോ ബേർഡ്സ് എൻജോയ് ദ ഡേയ്സ് ഇൻ ഹരിതഗിരി. റെയിൻബോ ബേർഡ്സ് ഹരിതഗിരിയിലുള്ള ദിവസങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു. ദേ ലേഡ് eggs ആൻഡ് hatched out many rainbow birds. അവരുടെ മുട്ടയിട്ടു, അത് വിരിഞ്ഞു, അങ്ങനെ ഒരുപാട് റെയിൻബോ ബേർഡ്സ് ഉണ്ടായി. ദ ഫെസ്റ്റിവൽ ended. അങ്ങനെ ഈ ഉത്സവകാലവും അവസാനിച്ചു. വാട്ട് വിൽ ദ റെയിൻബോ ബേർഡ്സ് ഡു നൗ? ഇനി എന്തായിരിക്കും റെയിൻബോ ബേർഡ്സ് ചെയ്യുക? ദ സീസൺ ended. അങ്ങനെ ഉത്സവകാലം കഴിഞ്ഞു. The birds started to fly back. മുൻപത്തെ പോലെ തന്നെ പക്ഷികള് ഹരിതഗിരി വിട്ട് പോവാൻ തുടങ്ങി. On a sunny afternoon, the whole flock of golden birds flew up to the sky. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം നല്ല സൂര്യപ്രകാശമൊക്കെയുള്ള ഒരു നേരത്ത് എല്ലാ ഗോൾഡൻ ബേർഡ്സും കൂട്ടത്തോടെ ആകാശത്തേക്ക് പറക്കാൻ തുടങ്ങി. The feathers shone bright in the sunlight. സൂര്യപ്രകാശത്തില് നല്ല സ്വർണ്ണ നിറമുള്ള അവരുടെ തൂവലുകള് നന്നായി തിളങ്ങുന്നുണ്ടായിരുന്നു. വാട്ട് വിൽ ഗോൾഡി ഡു നൗ? എന്തായിരിക്കും ഗോൾഡിന് ചെയ്യുക? കാരണം അവരുടെ കൂട്ടത്തിലുള്ള ആളുകളല്ലേ പറന്നു പോകുന്നേ. ഡിംപിൾ ആൻഡ് ട്വിങ്കിൾ വാച്ച്ഡ് ദ ബേർഡ്സ് ഫ്ലൈയിങ് ഫാർ അവേ. ഡിംപിളും ട്വിങ്കിളും പക്ഷികൾ ഇങ്ങനെ ദൂരത്തേക്ക് പറന്നു പോകുന്നത് നോക്കി നിന്നു. Suddenly, one of the birds took a turn and flew back to them. പെട്ടെന്ന് ഇതിലൊരു പക്ഷി ഇവരുടെ അടുത്തേക്ക് തിരിച്ചു പറക്കാൻ തുടങ്ങി. It touched Goldie with its wings and flew up. തന്റെ ചിറക് കൊണ്ട് ഗോൾഡിയെ തൊട്ടിട്ട് അവരുയർന്ന് പറക്കാൻ തുടങ്ങി. Goldie's eyes widened. ഗോൾഡിയുടെ കണ്ണിങ്ങനെ വിടർന്നു. Why did the rainbow bird come back? എന്തുകൊണ്ടായിരിക്കും ഈ റെയിൻബോ ബേർഡ് തിരിച്ചു വന്നത്? Soon Goldie also flapped its little wings. പെട്ടെന്ന് തന്നെ ഗോൾഡിയും അതിന്റെ കുഞ്ഞു ചിറകിട്ട് അടിക്കാൻ തുടങ്ങി. The birds flew up and disappeared in the sky. അങ്ങനെ പക്ഷികളെല്ലാം ഉയർന്നു പറന്ന് ആകാശത്തില് പ്രത്യക്ഷമാവാൻ തുടങ്ങി. Bye Goldie. See you in the next festival. The children waved their hands. അങ്ങനെ കുട്ടികള് ഗോൾഡിയോട് യാത്ര പറയാണ്. അടുത്ത ഉത്സവത്തിന് കാണാം എന്ന് പറഞ്ഞിട്ടാണ് അവര് ഗോൾഡിയോട് ബായ് പറയുന്നത്. അങ്ങനെ ഗോൾഡി അവരുടെ കൂട്ടത്തിൽ പറന്നു പോവാണ്. ഇനി എല്ലാ സീസണിലും റെയിൻബോ ബേർഡ് നമ്മുടെ ഹരിതഗിരി വിസിറ്റ് ചെയ്യുന്നതായിരിക്കും. Read the sentences given below. Write the answers in the boxes provided. തന്നിട്ടുള്ള സെന്റൻസസ് വായിച്ച് അതിന് മാച്ച് ആയിട്ടുള്ള ഉത്തരം എഴുതാനാണ് പറയുന്നത്. The trees bear flowers. Villagers wait for the birds to come. മരത്തിൽ എല്ലാത്തിലും പൂക്കളുണ്ടാവും. മാത്രമല്ല വില്ലേജേഴ്സ് ബേർഡ്സ് വരാനായിട്ട് കാത്തിരിക്കും എന്നാണ് പറയുന്നത്. അത് എന്തിനാ കാണിക്കുന്നത്? ഫെസ്റ്റിവൽ ഓഫ് ബേർഡ്സിനെയാണ്. It is a beautiful village. A river flows through it. ഇത് വളരെ മനോഹരമായ ഒരു ഗ്രാമമാണ്. അതിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അത് എന്തിനെ പറ്റിയിട്ടാ? ഏതാ ഗ്രാമം? ഹരിതഗിരിയാണല്ലേ. They are twins. They decorate their houses. അവർ ഇരട്ട കുട്ടികളാണ്. അവര് അവരുടെ വീടുകൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ആരാണത്? ട്വിങ്കിളും ഡിംപിളും ആണ്. A chick came out of the golden egg. ഗോൾഡൻ എഗ് വിരിഞ്ഞ് ഒരു കുഞ്ഞു ചിക്ക് പുറത്തു വന്നു. അതിന്റെ പേരെന്തായിരുന്നു? ഗോൾഡി എന്നാണ്. He came to visit his grandchildren. He told them about the rainbow birds. അദ്ദേഹം വന്നത് അദ്ദേഹത്തിന്റെ പേരക്കുട്ടികളെ കാണാനാണ്. മാത്രമല്ല അവരോട് റെയിൻബോ ബേർഡ്സിന്റെ കാര്യം പറയും ചെയ്തു അദ്ദേഹം. ആരായിരുന്നു അത്? അത് അവരുടെ മുത്തശ്ശനാണല്ലേ, ഗ്രാൻഡ് പേ ആണ്. A bird took a sudden turn and flew back to Goldie. എല്ലാ പക്ഷികളും ഉയർന്നു പറന്നപ്പോൾ ഒരു പക്ഷി മാത്രം പെട്ടെന്ന് തിരിച്ചു പറക്കുകയും ഗോൾഡിയുമായി തിരിച്ചു പറക്കുകയും ചെയ്തു. ആരായിരുന്നു അത്? ദ റെയിൻബോ ബേർഡ് ആണ്. ഗോൾഡിയുടെ അമ്മയാണത്. ലെറ്റ്സ് സിംഗ് ദ സമ്മർ ബേർഡ്. സമ്മർ ബേർഡിനെ പറ്റിയിട്ടുള്ള ഒരു കവിതയാണത്. A birdie flies so high up in the sky. ഒരു പക്ഷി ആകാശത്ത് ഉയർന്നു പറക്കുകയാണ്. Sitting on a tree, it sings so free. അത് മരത്തിലിരുന്ന് വളരെ ഫ്രീ ആയിരുന്ന പാട്ട് പാടുകയാണ്. When the summer ends, it flies back with friends. വേനൽ കഴിയുമ്പോൾ അത് അതിന്റെ കൂട്ടുകാരുടെ കൂടെ തിരിച്ചു പറക്കുകയാണ്. Will you come again when the summer sun glows? വേനലിലെ സൂര്യൻ ഇങ്ങനെ തിളങ്ങുമ്പോൾ നീ തിരിച്ചു വരുമോ ബേർഡി എന്നാണ് കുട്ടികൾ ചോദിക്കണേ.
ഇനി നമ്മൾ നോക്കാൻ പോകുന്ന അടുത്ത കഥയാണ് കാറ്റർപില്ലറിലെ പിപ്പ് ദ പെൻഗ്വിൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ കഥയിലെ മെയിൻ കഥാപാത്രമാണ് പിപ്പ് എന്നുള്ളത്. അതൊരു ചെറിയ പെൻഗ്വിൻ ആണ്. ദിസ് ഈസ് ദ ലാൻഡ് ഓഫ് പിപ്പ് ദ ലിറ്റിൽ പെൻഗ്വിൻ. ഈ കാണുന്നതാണ് നമ്മുടെ പിപ്പിന്റെ സ്ഥലം. All penguins like to swim and enjoy. Pip stands at the shore, shivering. He is not ready to swim. മറ്റെല്ലാ പെൻഗ്വിൻസും വെള്ളത്തിൽ നീന്തി കളിക്കുമ്പോൾ പിപ്പ് കരയിൽ ഇങ്ങനെ വിറച്ചുകൊണ്ടേയിരിക്കും. ആള് ഇപ്പോഴും നീന്താനായിട്ട് റെഡി ആയിട്ടില്ല. പിപ്പ് കം ലെറ്റ്സ് പ്ലേ ഇൻ വാട്ടർ. മറ്റ് പെൻഗ്വിൻസ് പിപ്പിനോട് ഇങ്ങനെ പറയും, പിപ്പ് വാ നമുക്ക് വെള്ളത്തിൽ കളിക്കാം. നോ ഐ ഡു നോട്ട് ലൈക്ക് വാട്ടർ. അപ്പൊ പിപ്പ് പറയും, അയ്യോ ഞാനില്ല, എനിക്ക് വെള്ളം ഇഷ്ടമല്ലാന്ന്. കം ഇറ്റ് ഈസ് ഫൺ. ബാ ഇത് നല്ല രസാണ്. എത്ര വിളിച്ചാലും നമ്മുടെ പിപ്പ് പറയും, സോറി ഐ വോണ്ട്, സോറി ഞാനില്ല, നിങ്ങൾ എന്നെ വിളിക്കണ്ട, നിങ്ങൾ പോയി കളിച്ചോളെ. എന്തായിരിക്കും പിപ്പ് വെള്ളത്തിൽ ഇറങ്ങാത്തത്? ഇറ്റ് ഈസ് കോൾഡ്. ഭയങ്കര തണവാണ്. ഐ എം അഫ്രൈഡ് ഓഫ് വാട്ടർ. എനിക്ക് വെള്ളം നല്ല പേടിയാണ്. ഇറ്റ് ഈസ് വെറ്റ്. മാത്രമല്ല നമ്മൾ ആകെ നനയും. ഇതുകൊണ്ടൊക്കെയാണ് പിപ്പ് വെള്ളത്തിൽ ഇറങ്ങാത്തത്. അങ്ങനെ ഒരു ദിവസം മറ്റു പെൻഗ്വിൻസ് എല്ലാം നീന്താൻ ഇറങ്ങുന്ന സമയത്ത് പിപ്പ് കരയിൽ നിന്നപ്പോ അതാ വേറൊരു പെൻഗ്വിൻ വന്നിട്ട് ഒറ്റ ചവിട്ട് കൊടുത്തു. ഗോ എ പെൻഗ്വിൻ മസ്റ്റ് സ്വിം. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ചെല്ല് നീന്ത്, ഒരു പെൻഗ്വിൻ എന്തായാലും നീന്തണം. ഔച്ച് ഇറ്റ് ഈസ് സോ കോൾഡ്. അയ്യോ ഇത് ഭയങ്കര തണവാണ് എന്നാണ് വെള്ളത്തിൽ കിടന്ന് നമ്മുടെ പെൻഗ്വിൻ പറയണേ. Pip swam in the sea. He was frightened. He was far away from his land. നമ്മുടെ പിപ്പ് കടലിൽ ഇങ്ങനെ നീന്താൻ തുടങ്ങി. ആള് നല്ല പേടിച്ചിട്ടാണ് ഇരിക്കണേ. പിപ്പ് തന്റെ സ്വന്തം ലാൻഡിൽ നിന്ന് ഒരുപാട് അകലെയാണ് ഇപ്പോൾ ഉള്ളത്. പിപ്പ് റീച്ച്ഡ് another land. അങ്ങനെ നീന്തി നീന്തി പിപ്പ് വേറൊരു കരയിലെത്തി. ഹി വാസ് ടയർഡ് ആഫ്റ്റർ ദ ലോങ് സ്വിം. അങ്ങനെ ഒരുപാട് നേരം നീന്തിയ കാരണം ആള് വളരെ ക്ഷീണിച്ചിരിക്കാണ്. Where am I? ഈശ്വര ഞാനിത് എവിടെയാ? വേറെ സ്ഥലമാണല്ലോ. A man saw Pip. ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന നമ്മുടെ പിപ്പിനെ ഒരാള് കണ്ടു. Oh, a penguin chick? How did it come here? അയ്യോ ഇതൊരു പെൻഗ്വിൻ കുട്ടിയാണല്ലോ, ഇത് എങ്ങനെയാ ഇവിടെ എത്തിയത്? Don't worry dear, I will help you. അപ്പോൾ ഈ മനുഷ്യൻ പെൻഗ്വിനോട് പറഞ്ഞു, അയ്യോ പേടിക്കണ്ട, ഞാൻ നിന്നെ സഹായിക്കാമെന്ന്. Go back to your land. ഇതാ ഈ വഴി കൂടെ എന്നെ നിങ്ങളുടെ സ്ഥലത്തേക്ക് പൊക്കോളൂ. അപ്പൊ നമ്മുടെ പെൻഗ്വിൻ വിചാരിക്കാണ്, നോ ഐ ഡോണ്ട് ലൈക്ക് വാട്ടർ. അയ്യോ എനിക്കിനി വെള്ളത്തിൽ തിരിച്ചു പോകാൻ വയ്യ, എനിക്ക് വെള്ളം ഇഷ്ടമല്ലാന്ന്. The man walked back. He felt a cool touch on his leg. അങ്ങനെ പെൻഗ്വിന് നേർവഴി കാണിച്ചു കൊടുത്ത് നമ്മുടെ മനുഷ്യൻ തിരിച്ചു നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് എന്തോ തണുത്തത് ആളുടെ കാലുമ്മ വന്ന് തൊടുന്നു. യു അഗൈൻ, ഡോണ്ട് യു ഗോ ബാക്ക്. ആരാ നോക്കിയപ്പോഴാണ് നമ്മുടെ പെൻഗ്വിൻ കുട്ടി വീണ്ടും. അപ്പൊ ആള് ചോദിച്ചു, നീ വീണ്ടും വന്നോ, നിനക്ക് തിരിച്ചു പോണ്ടേന്ന്. The man took Pip home. അങ്ങനെ തിരിച്ചു പോകാൻ ഇഷ്ടമില്ലാത്ത നമ്മുടെ പെൻഗ്വിനെ മനുഷ്യൻ കൂടെ കൂട്ടി വീട്ടിൽ കൊണ്ടുപോയി. Pip liked the place. ആ മനുഷ്യന്റെ വീട് പിപ്പിന് ഒരുപാട് ഇഷ്ടമായി. What a lovely place. Not cold, no icy water. പെൻഗ്വിനെ സോഫയിലൊക്കെ കയറ്റി ഇരുത്തിയതിന് ശേഷം പെൻഗ്വിൻ ഭയങ്കര കംഫർട്ടബിൾ ആയി. ആള് വിചാരിക്കുകയാണ്, ഓ എന്തൊരു നല്ല സ്ഥലം, ഒട്ടും തണവില്ല, ഭയങ്കര തണുത്ത വെള്ളമില്ല, നല്ല രസമുണ്ട്, നല്ല ലക്ഷറി ഫീലാണ് നമ്മുടെ പെൻഗ്വിൻ ഉള്ളത്. Pip felt hungry. He saw a fish in a bowl. പിപ്പിനെ വിശക്കാൻ തുടങ്ങി. അപ്പൊ നോക്കിയപ്പോഴാണ് ഒരു ബൗളില് മീനുണ്ട്. ഹായ് എ ഫിഷ്. അപ്പൊ ആ മീനെ പിടിച്ച് കഴിക്കാമെന്നാണ് പെൻഗ്വിൻ വിചാരിക്കണേ. The man offered Pip the fish in the bowl. അങ്ങനെ ഈ മനുഷ്യൻ വിശന്നിരിക്കണം നമ്മുടെ പെൻഗ്വിന് ആ ബൗളിലെ മീൻ കൊടുക്കാൻ തീരുമാനിച്ചു. Are you hungry? Have it. വിശക്കുന്നുണ്ടോ? ഇതാ ഇത് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. But it wasn't water. അപ്പൊ പെൻഗ്വിൻ വിചാരിക്കാണ്, ഓ ഈ മീൻ വെള്ളത്തിലാണല്ലോ. How shall I catch the fish? ഞാൻ എങ്ങനെ ഈ മീനെ പിടിക്കും? എന്റെ കൈ നനയില്ലേ? Pip dipped his beak into the water and caught the fish. അപ്പൊ കൈ നനയാണ്ട് മീൻ പിടിക്കാനുള്ള പണിയായിരുന്നു നമ്മുടെ പെൻഗ്വിനുള്ളത്. ആളുടെ കൊക്ക് വെള്ളത്തിലിട്ട് ആ മീനെ പിടിച്ചു. അങ്ങനെ നമ്മുടെ പെൻഗ്വിൻ മീനെ കിട്ടിയ ശേഷം പറയാണ്, got it. അങ്ങനെ എനിക്ക് മീനെ കിട്ടി. The next day, the man took Pip to a pool. പിറ്റേ ദിവസം ഈ മനുഷ്യൻ പിപ്പിനെ ഒരു പൂളിലേക്ക് കൊണ്ടുപോയി. There were a lot of fish in it. അതിൽ ഒരുപാട് മീനുകൾ ഉണ്ടായിരുന്നു. All are yours. Have them. ഇതിലുള്ള എല്ലാ മീനും നിനക്കുള്ളതാണ്, കഴിച്ചോളൂന്ന്. Swim and catch the fish? No way. അപ്പൊ നമ്മുടെ പെൻഗ്വിൻ ആലോചിക്കാണ്, ഓ നീന്തിയിട്ട് മീനെ പിടിക്കാനോ? ഇല്ല ഞാനില്ലാന്ന്. The man played a trick. അങ്ങനെ മനുഷ്യന് മനസ്സിലായി ഈ പിപ്പ് വെള്ളത്തിൽ ഇറങ്ങാൻ മടിച്ചു നിൽക്കുകയാണെന്ന്. ആളൊരു സൂത്രം കാണിച്ചു. He jumped into the pool. ആള് വെള്ളത്തിലേക്ക് ചാടി. He will eat all the fish. അപ്പൊ പെൻഗ്വിന് പേടിയായി, ഇയാൾ ഇനി മീനെ മുഴുവൻ പിടിച്ച് കഴിക്കുമോന്ന്.
Pip also jumped into the pool. അങ്ങനെ മീനെ മൊത്തം ഈ മനുഷ്യൻ കഴിക്കുമെന്നുള്ള ടെൻഷനില് പിപ്പും പൂളിലേക്ക് ചാടി. No, it's my fish. എന്നിട്ട് പറഞ്ഞു, അയ്യടാ നിങ്ങളിപ്പോ ഈ മീൻ കഴിക്കണ്ട, ഈ മീൻ മൊത്തം എന്റെയാണെന്ന്. Every day the man put some fishes in the pool. എല്ലാ ദിവസവും ആ മനുഷ്യൻ ഈ പിപ്പിനായിട്ട് മീനെ കൊണ്ടിടുമായിരുന്നു പൂളില്. Slowly his fear of water disappeared. Pip became a good swimmer. അങ്ങനെ പതുക്കെ പതുക്കെ പിപ്പിന് ആ വെള്ളത്തിനോടുള്ള പേടി മാറിക്കിട്ടി. അങ്ങനെ നമ്മുടെ പിപ്പ് നല്ലൊരു സ്വിമ്മറായി. ഇത് കണ്ട നമ്മുടെ മനുഷ്യൻ ആലോചിച്ചു, now he is a good swimmer. It is time for Pip to go back. നമ്മുടെ പിപ്പ് നന്നായി നീന്തുന്നുണ്ട് ഇപ്പോ. പിപ്പിനെ തിരിച്ച് അവന്റെ നാട്ടിലേക്ക് വിടാനുള്ള സമയമായി എന്നാണ് ആ മനുഷ്യൻ ആലോചിക്കുന്നത്. The next day the man took Pip to his land. പിറ്റേ ദിവസം നമ്മുടെ പിപ്പിനെയും കൂട്ടി അവന്റെ നാട്ടിലേക്ക് ഈ മനുഷ്യൻ പുറപ്പെട്ടു. Look, it is our Pip. പിപ്പിനെ കണ്ട മറ്റു പെൻഗ്വിൻ പറഞ്ഞു, നോക്ക് ഇത് നമ്മുടെ പിപ്പല്ലേന്ന്. Pip jumped into the water to greet his friends. ഫ്രണ്ട്സിനെ കണ്ടപ്പോ അവരോട് ഹായ് പറയാനായിട്ട് പിപ്പ് വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. ഹലോ ഫ്രണ്ട്സ്, ഐ ആം ബാക്ക്. ഹായ്, ഞാൻ തിരിച്ചു വന്നു എന്നാണ് നമ്മുടെ പിപ്പ് പറയണേ. പണ്ട് വെള്ളം ഭയങ്കര നനവാണ്, അത് ഭയങ്കര തണവാണ് എന്നൊക്കെ വിചാരിച്ചത് നമ്മുടെ പിപ്പ് ഇപ്പൊ വിചാരിക്കണത് ഇറ്റ് ഈസ് പ്രെറ്റി കൂൾ, ഇത് നല്ല രസമുണ്ടല്ലോ, ഇറ്റ് ഈസ് ഫൺ, ഇറ്റ്സ് വണ്ടർഫുൾ എന്നൊക്കെയാണ്. അങ്ങനെ ആ മനുഷ്യന്റെ എഫേർട്ട് കൊണ്ടാണ് നമ്മുടെ പിപ്പ് നല്ലൊരു സ്വിമ്മറായി മാറിയത്. Read the sentences given below. Write the suitable sentence below each the picture. ഓരോ ചിത്രത്തിന് താഴെയും സ്യൂട്ടബിൾ ആയിട്ടുള്ള സെന്റൻസസ് എഴുതാനാണ് പറയുന്നത്. Pip was afraid of water. പിപ്പിന് വെള്ളത്തോട് ഭയങ്കര പേടിയായിരുന്നു. Pip did not want to go back. പിപ്പിന് വേറൊരു കരയിലെത്തിയപ്പോ തിരിച്ചു പോവാൻ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. Pip was hungry. പിപ്പിന് നല്ല വിശപ്പുണ്ടായിരുന്നു. The man played a trick. ആ മനുഷ്യൻ ഒരു സൂത്രം പ്രയോഗിച്ചു. ഇനി നമ്മൾ നോക്കാൻ പോണത് പ്യൂപ്പയിലെ ആക്ടിവിറ്റീസ് ആണ്. അതിലെ ആക്ടിവിറ്റി 1 ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡു യു ലൈക്ക് ടു മേക്ക് എ പൂക്കളം? നിങ്ങൾക്ക് പൂക്കളം ഉണ്ടാക്കാൻ ഇഷ്ടമാണോ? കളർ ദ പൂക്കളം ഗിവൺ ബിലോ. തന്നിട്ടുള്ള പൂക്കളം കളർ ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൂക്കളുടെ കളറെല്ലാം ആഡ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് പൂക്കളം തയ്യാറാക്കാം. ആക്ടിവിറ്റി 2. വിച്ച് ആർ ദ ഫെസ്റ്റിവൽസ് ദാറ്റ് വി സെലിബ്രേറ്റ്? നമ്മൾ ആഘോഷിക്കുന്ന ഫെസ്റ്റിവൽസ് ഏതൊക്കെയാണ്? Write the name of the festival below each picture. ഓരോ ചിത്രവും ഏത് ഫെസ്റ്റിവലിനെയാണ് കാണിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് എഴുതാനാണ് പറയുന്നത്. ആദ്യത്തെ ക്രിസ്മസ് ട്രീ ഉണ്ട്, അപ്പൊ നമുക്ക് ക്രിസ്മസ് എന്നറിയാം. രണ്ടാമത്തെ ചിത്രം ഈദ് ഉൽ ഫിത്തർ ആണ്. കുട്ടികൾ തൃക്കാക്കരപ്പനെ വെച്ച് പൂക്കളം ഇടാണ് ചെയ്യുന്നത്, സോ അത് ഓണമാണ്. ഫോർത്ത് പിക്ചറിൽ കുട്ടികൾ ദീപം തെളിയിച്ചു വെച്ചിട്ടുണ്ട്, സോ അത് ദീപാവലിയാണ്. ആക്ടിവിറ്റി 3. Read the story. Dimple and Twinkle are twins. ഡിംപിളും ട്വിങ്കിളും ട്വിൻസ് ആണ്, ഇരട്ടക്കുട്ടികളാണ്. ദേ ലിവ് ഇൻ ഹരിതഗിരി വില്ലേജ്. അവർ താമസിക്കുന്നത് ഹരിതഗിരി എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. എവറി ഇയർ ദർ ഈസ് എ ഫെസ്റ്റിവൽ ഇൻ ദർ വില്ലേജ്. എല്ലാ വർഷവും അവരുടെ ഗ്രാമത്തില് ഒരു ഫെസ്റ്റിവൽ ഉണ്ട്. ട്രീസ് ബ്ലൂം ഡ്യൂറിങ് ദ ഫെസ്റ്റിവൽ സീസൺ. ആ ഫെസ്റ്റിവൽ സീസൺ ആവുമ്പോൾ മരങ്ങളെല്ലാം പൂക്കും. The people of ഹരിതഗിരി decorate their houses during the festival. ഹരിതഗിരിയിലെ ആളുകൾ അവരുടെ വീടുകളെല്ലാം ഡെക്കറേറ്റ് ചെയ്യും ആ ഫെസ്റ്റിവലിന്റെ സമയത്ത്. The festival season arrived. Dimple and Twinkle started decorating their house. അങ്ങനെ ഫെസ്റ്റിവൽ സീസൺ വന്നു. ഡിംപിളും ട്വിങ്കിളും അവരുടെ വീട് ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങി. Activity 4. Twinkle and Dimple are decorating their house for the festival. ട്വിങ്കിളും ഡിംപിളും അവരുടെ വീട് ഫെസ്റ്റിവലിനായിട്ട് ഡെക്കറേറ്റ് ചെയ്യാണ്. ഹെൽപ്പ് ദം ഡെക്കറേറ്റ് ദെയർ ഹൗസ്. അവരുടെ ഹൗസ് ഡെക്കറേറ്റ് ചെയ്യാൻ നമ്മളോട് ഹെൽപ്പ് ചെയ്യാനാണ് പറയുന്നത്. യു ക്യാൻ യൂസ് ദ ഡെക്കറേറ്റീവ്സ് ഷോൺ ബിലോ. താഴെ കൊടുത്തിരിക്കുന്ന ഡെക്കറേറ്റീവ് ഐറ്റംസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വീട് ഡെക്കറേറ്റ് ചെയ്യേണ്ടത്. ഏതൊക്കെയാണ് ഡെക്കറേറ്റീവ് ഐറ്റംസ്? ലൈറ്റ്സ് ഉണ്ട്, മാല ബൾബ് ഉണ്ട്, പൂക്കളുണ്ട്, ബലൂൺസ് ഉണ്ട്, ഫെസ്റ്റൂൺസ് ഉണ്ട്, തോരണങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. സോ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഹാങ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ആക്ടിവിറ്റി 5. Twinkle and Dimple decided to invite their friend Nila for the festival. ട്വിങ്കിളും ഡിംപിളും ഈ ഫെസ്റ്റിവൽ സീസണിൽ അവരുടെ ഫ്രണ്ട് ആയിട്ടുള്ള നിലയെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. They called Nila on phone. Complete their conversation. അവര് നിലയെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. ആ കോൺവെർസേഷൻ നമ്മളോട് കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. Twinkle. Hello Nila. Tomorrow is the festival of birds. Twinkle പറയാണ്, ഹായ് നില, നാളെയാണ് ഫെസ്റ്റിവൽ ഓഫ് ബർഡ്സ്. വിൽ യു കം ടു അവർ ഹൗസ് ഫോർ ദി ഫെസ്റ്റിവൽ? ഈ ഫെസ്റ്റിവൽ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ എൻ്റെ വീട്ടിൽ വരുമെന്നാണ് ചോദിക്കുന്നത്. നില, യെസ് ഐ വിൽ കം. അപ്പോൾ നില പറയാണ്, ഞാൻ എന്തായാലും വരും. ഡിംപിൾ, ഹൗ വിൽ യു കം? നിങ്ങൾ എങ്ങനെയാണ് വരിക?
നില, ഐ വിൽ കം വിത്ത് മൈ പാരൻസ്. ഞാൻ എൻ്റെ പാരൻസിൻ്റെ കൂടെയാണ് വരിക. ആക്ടിവിറ്റി 6. ഹൗ ഇസ് യുവർ വില്ലേജ് ഓർ ടൗൺ? നിങ്ങളുടെ വില്ലേജോ ടൗണോ എങ്ങനെയാണ് ഇരിക്കണേ? ഡ്രോ, കളർ ആൻഡ് ഡിസ്ക്രൈബ് ഇറ്റ്. വരച്ച് കളർ കൊടുത്ത് അതിനെപ്പറ്റി ഡിസ്ക്രൈബ് ചെയ്യാനാണ് പറയുന്നത്. ദിസ് ഇസ് മൈ വില്ലേജ്. ഇതാണ് എൻ്റെ ഗ്രാമം. ഇറ്റ് ഈസ് എ സ്മോൾ ആൻഡ് പീസ്ഫുൾ വില്ലേജ്. വളരെ ചെറിയ എന്നാൽ വളരെ സമാധാനമുള്ള ഒരു സ്ഥലമാണ് ഞങ്ങളുടെ ഗ്രാമം. ദർ ആർ മെനി ട്രീസ് ആൻഡ് ഫ്ലവേഴ്സ് എവ്രിവെയർ. ഞങ്ങളുടെ ഗ്രാമത്തിൽ എല്ലാ സ്ഥലത്തും നിറയെ മരങ്ങളും പൂക്കളും ഒക്കെ ഉണ്ട്. ദർ ആർ സ്മോൾ ഹൗസസ്. അവിടെ ചെറിയ ചെറിയ വീടുകളുണ്ട്. Farmers are working in the fields. കർഷകര് വയലിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. One farmer is plowing with an ox. ഒരു കർഷകൻ കാളയെ വെച്ച് നിലമുഴുവാണ്. Some people are also taking care of their garden. കുറച്ച് ആളുകൾ അവരുടെ ഗാർഡനിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. The people in my village love farming. എൻ്റെ ഗ്രാമത്തിലുള്ള ആളുകൾക്ക് കൃഷി വളരെ ഇഷ്ടമാണ്. My village is beautiful. എൻ്റെ ഗ്രാമം നല്ല ഭംഗിയുള്ളതാണ്. Activity 7. During the festival, the villagers do not blow the horn of vehicles. ഫെസ്റ്റിവലിന്റെ സമയത്ത് ഗ്രാമത്തിലുള്ള ആരും ഹോൺ അടിക്കാറില്ല. One day, a man on a motorbike came here. ഒരു ദിവസം മോട്ടോർ ബൈക്കിൽ ഒരാൾ ഗ്രാമത്തിലേക്ക് വന്നു. Complete the conversation between the man and the children. അദ്ദേഹവും ചിൽഡ്രനുമായിട്ടുള്ള കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. സർ, പ്ലീസ് ഡോണ്ട് ബ്ലോ ദ ഹോൺ. സർ, ഹോൺ അടിക്കരുത്. അപ്പോൾ ആള് ചോദിക്കാണ്, വൈ ഷുഡന്റ് ഐ ബ്ലോ ദ ഹോൺ? എന്തുകൊണ്ടാണ് ഞാൻ ഹോൺ അടിക്കരുതെന്ന് പറയണേന്നാണ് ചോദ്യം. ഇറ്റ് ഈസ് എ ഫെസ്റ്റിവൽ ഓഫ് ബേർഡ്സ്, സർ. സർ, ഇത് പക്ഷികളുടെ ഉത്സവമാണ്. ദ ബേർഡ്സ് ആർ അവർ ഗസ്റ്റ്. പക്ഷികൾ ഞങ്ങളുടെ അതിഥികളാണ്. സോ ലൗഡ് സൗണ്ട്സ് വിൽ ഡിസ്റ്റർബ് ദെം. വളരെ ഉറക്കെയുള്ള ശബ്ദങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കും. ഓ, ഐ എം സോറി. Activity 8. We make many decoratives using paper. Let us make a paper lantern. നമ്മൾ പേപ്പർ ഉപയോഗിച്ച് ഒരുപാട് ഡെക്കറേറ്റീവ് ഐറ്റംസ് ഉണ്ടാക്കാറുണ്ടല്ലേ. നമുക്കിന്ന് ഒരു റാന്തൽ വിളക്ക് ഉണ്ടാക്കാം പേപ്പർ കൊണ്ട്. Take a piece of paper, cut a strip from it. ഒരു കഷ്ണം പേപ്പർ എടുക്കണം, എന്നിട്ട് അതിൽ നിന്ന് നീളത്തിൽ ഒരു കഷ്ണം മുറിച്ചു മാറ്റണം. Step 2. Fold the paper from the middle. അതിനുശേഷം ഈ പേപ്പർ നടുവെന്നിങ്ങനെ മടക്കണം. Step 3. Draw a line on one side. ഇത്തരത്തിൽ മടക്കിയിട്ടുള്ള പേപ്പറിന്റെ ഒരു സൈഡിൽ നമ്മളൊരു വര വരയ്ക്കണം. Step 4. Cut the paper into small strips. അതിനുശേഷം നമ്മൾ പേപ്പറിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം. Step 5. Open the paper, join the edges. ഇങ്ങനെ ചെറിയ ചെറിയ സ്ട്രിപ്സ് ആക്കി മുറിച്ചതിന് ശേഷം ആ പേപ്പർ തുറക്കുക, എന്നിട്ട് അതിന്റെ രണ്ടറ്റവും ഒട്ടിക്കുക. Step 6. Fix a handle on top. Now the lantern is ready. അതിനുശേഷം ഈ റാന്തലിന് ഒരു ഹാൻഡിൽ വെക്കുന്നതിനായിട്ട് നമ്മൾ ആദ്യം മുറിച്ചു മാറ്റിയിട്ടുള്ള ചെറിയ സ്ട്രിപ്പ് ഈ ലാൻറ്റേണിന്റെ മുകളിൽ ഫിക്സ് ചെയ്യണം. Now the lantern is ready. Can you make a crown based on the pictures given below? തന്നിട്ടുള്ള ചിത്രങ്ങളെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ക്രൗൺ ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു കിരീടം ഉണ്ടാക്കാൻ പറ്റുമോ? Write proper instructions under each picture. ഓരോ ചിത്രത്തിനും താഴെ കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് എഴുതാനാണ് പറയുന്നത്. Cut the paper plate into a half circle. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു പേപ്പർ പ്ലേറ്റ് എടുക്കുക, അതിനെ ഹാഫ് സർക്കിൾ ആയിട്ട് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം കളർ ഇറ്റ് ബ്ലൂ ആൻഡ് പേസ്റ്റ് വൈറ്റ് സ്റ്റാർസ് ഓൺ ഇറ്റ്. നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ കഷ്ണത്തിൽ നീല കളർ അടിച്ചതിന് ശേഷം അതിൽ വൈറ്റ് സ്റ്റാർസ് ഒട്ടിക്കണം. Cut red and white triangles. അതിനുശേഷം നമ്മൾ കുറച്ച് ട്രയാങ്കിൾസ് കട്ട് ചെയ്തെടുക്കണം. അത് റെഡും വൈറ്റും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. Paste the red and white triangles alternatively on the top edge of the crown. ക്രൗണിന്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഇപ്പോൾ തന്നെ വെട്ടിയെടുത്തിട്ടുള്ള ആ ട്രയാങ്കിൾസ് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓൾട്ടർനേറ്റീവ്ലി വേണം പേസ്റ്റ് ചെയ്യാനായിട്ട്. റെഡ് കഴിഞ്ഞാൽ വൈറ്റ്, വൈറ്റ് കഴിഞ്ഞാൽ റെഡ് എന്നുള്ളൊരു ഓർഡറിൽ വേണം നമ്മൾ പേസ്റ്റ് ചെയ്യാൻ. Paste a string on both ends of the crown. കിരീടത്തിന്റെ ഇരുവശത്തും ഒരു സ്ട്രിങ് വെക്കണം. Your crown is ready. Wear it and enjoy. അപ്പോൾ നമുക്ക് ആ സ്ട്രിങ് ഉപയോഗിച്ച് തലയിൽ കെട്ടാം. നമ്മുടെ ക്രൗണ് റെഡി ആയിരിക്കുകയാണ്. Activity 9. Identify the birds from the picture. തന്നിട്ടുള്ള ചിത്രത്തിൽ ഒരുപാട് പക്ഷികൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. Color them suitably and write their names below. ഈ പക്ഷികൾക്ക് നിറം കൊടുത്ത് അവരുടെ പേര് എഴുതാനാണ് പറയുന്നത്. നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് റൂസ്റ്റർ, പാരറ്റ്, ഹോൺബിൽ, ക്രേയൻ, വുഡ്പെക്കർ, ഡക്ക്, ക്രോ, പീകോക്ക് എന്നീ പക്ഷികളാണ്. Activity 10. Eggs to chicks. Here is a game for you. Use a dice and play the game according to the instructions of your teacher. ടീച്ചറുടെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് തന്നിട്ടുള്ള ഗെയിം കളിക്കാനാണ് പറയുന്നത്. ഒരു ഡൈസ് ഉപയോഗിച്ചിട്ട് കളിക്കാനും പറയുന്നുണ്ട്.
നമുക്കപ്പോൾ ഇതിലെ ഇൻസ്ട്രക്ഷൻസ് ഒന്ന് നോക്കാം. നമ്മൾ 4th നമ്പറിൽ എത്തുമ്പോൾ ഫുഡ് ഈസ് ഹിയർ, ഗോ ടു കോളം 7. 4th എത്തുകയാണെങ്കിൽ നമുക്ക് അവിടെ ഫുഡ് ഉണ്ട്, സോ ഡയറക്ട്ലി നമുക്ക് 7ലേക്ക് പോകാവുന്നതാണ്. എന്നാൽ നിങ്ങൾ 9th കോളത്തിലാണ് എത്തുന്നത് വെച്ചാൽ അവിടെ ഡേഞ്ചർ ആണ്, തിരിച്ച് കോളം 3യിലേക്ക് പോകാനാണ് പറയുന്നത്. നിങ്ങൾ 12th കോളത്തിലാണ് എത്തുന്നതെന്ന് വെച്ചാൽ നമുക്ക് വീണ്ടും ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഡ്രിങ്ക് മിൽക്ക് ആൻഡ് ഗോ ടു കോളം 17. നിങ്ങളോട് പാല് കുടിച്ച് കോളം 17ലേക്ക് പോകാനാണ് പറയുന്നത്. എന്നാൽ കോളം 16ൽ വീണ്ടും ഡേഞ്ചർ ആണുള്ളത്. ഗോ ടു കോളം 10. നമ്മളോട് 10th കോളത്തിലേക്ക് തിരിച്ചു പോകാനാണ് പറയുന്നത്. എന്നാൽ 17ൽ ഫ്രണ്ട്സ് ഹിയർ, അവിടെ നമുക്ക് കൂട്ടുകാരുണ്ട്. ഗോ ടു കോളം 20. നമുക്ക് 20th കോളത്തിലേക്ക് മൂവ് ചെയ്യാം. എന്നാൽ 20th കോളത്തിലോ ഫോക്സ് ഹിയർ, ഇവിടെ കുറുക്കനുണ്ട്, തിരിച്ച് കോളം 5ലേക്ക് നമ്മൾ മൂവ് ചെയ്യണം. എന്നാൽ 21st കോളത്തിലാണെങ്കിലോ കൺഗ്രാറ്റുലേഷൻസ് ദ എഗ്സ് ഹാച്ച്ഡ്, നമ്മുടെ മുട്ടകളെല്ലാം വിരിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ 21st എത്തുമ്പോഴാണ് നമ്മൾ ജയിക്കുന്നത്. ആക്ടിവിറ്റി 11. ഡിംപിൾ ആൻഡ് ട്വിങ്കിൾ വെയിറ്റഡ് ഈഗർലി ഫോർ ദ എഗ് ടു ഹാച്ച് ഔട്ട്. ഡിംപിളും ട്വിങ്കിളും വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആ ഗോൾഡൻ എഗ് വിരിയാനായിട്ട്. ദേ ചെക്ക്ഡ് ഇറ്റ് എവറി ഡേ, അവരെല്ലാ ദിവസവും അത് പോയി നോക്കുന്നുണ്ട്. Their mother noticed their daily visits to the hen house. ഇവരെന്നും കോഴിക്കൂട്ടിൽ പോയി നോക്കുന്നത് അമ്മ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. Why do you visit the hen house every day? എന്തിനാണ് നിങ്ങൾ എല്ലാ ദിവസവും കോഴിക്കൂട്ടിലേക്ക് പോണേ? Twinkle, we are waiting for the golden egg to hatch, mother. അമ്മയെ ഞങ്ങൾ ആ ഗോൾഡൻ എഗ് വിരിയാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. A golden egg? Where did you get it? ഗോൾഡൻ എഗ്ഗോ, നിങ്ങൾക്ക് അത് എവിടെന്നാ കിട്ടിയത്? We found it near the garden. ഞങ്ങൾക്ക് ഗാർഡന്റെ അടുത്തു നിന്നാണ് കിട്ടിയത്. And kept it near the mother hen so she will take care of it. കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾ അമ്മക്കോഴിയുടെ അടുത്ത് കൊണ്ട് കൊടുത്തു, അതുകൊണ്ട് തന്നെ തള്ളക്കോഴി അതിനെ ശ്രദ്ധിച്ചോളും. ആക്ടിവിറ്റി 12. The baby of a bird is chick. പക്ഷിയുടെ കുട്ടിയെ നമ്മൾ ചിക്ക് എന്നാണ് വിളിക്കുക. Now look at the pictures below and fill in the blanks suitably. ഇനി നമ്മൾ ചിത്രത്തിൽ നോക്കി മറ്റ് ജീവികളുടെ കുട്ടികളെ എന്താ വിളിക്കുക എന്നാണ് പഠിക്കാൻ പോകുന്നത്. The bird is feeding its chick. ആ കിളി അതിന്റെ കിളിക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. A cat is walking with its kitten. പൂച്ച അതിന്റെ പൂച്ചക്കുട്ടിയുടെ കൂടെ നടക്കുകയാണ്. സോ പൂച്ചക്കുട്ടിയെ നമ്മൾ കിറ്റൻ എന്നാണ് വിളിക്കുക. The cow is licking its calf. പശു അതിന്റെ പശുക്കുട്ടിയെ നക്കുകയാണ്. സോ പശുക്കുട്ടിയെ നമ്മൾ എന്താ വിളിക്കുക? കാഫ് എന്നാണ് വിളിക്കുക. A dog is looking at its puppy. സോ പട്ടിക്കുട്ടിയെ നമ്മൾ പപ്പി എന്നാണ് വിളിക്കുക. ഒരു പട്ടി അതിന്റെ പട്ടിക്കുട്ടിയെ ഇങ്ങനെ നോക്കുകയാണ്. സോ ഓർത്ത് വെക്കുക, കിളിക്കുട്ടിയെ നമ്മൾ ചിക്കെന്നും പൂച്ചക്കുട്ടിയെ നമ്മൾ കിറ്റൻ എന്നും പശുക്കുട്ടിയെ കാഫ് എന്നും പട്ടിക്കുട്ടിയെ പപ്പി എന്നുമാണ് വിളിക്കുക. ആക്ടിവിറ്റി 13. Goldie swam in the river. ഗോൾഡി പുഴയിൽ നീന്തി. The hen and chicks could not swim. പക്ഷേ തള്ളക്കോഴിക്കോ അതിന്റെ കുട്ടികൾക്കോ നീന്താൻ പറ്റിയില്ല. Do you know why? നിങ്ങൾക്കറിയോ എന്താന്ന്? ഗോൾഡി പറയാണ് I can swim. എനിക്ക് നീന്താൻ പറ്റും. അപ്പോൾ കോഴിക്കുട്ടി പറയാണ് I can't swim but I can walk. എനിക്ക് നീന്താൻ കഴിയില്ല, പക്ഷെ എനിക്ക് നടക്കാൻ കഴിയും. അപ്പോൾ ഒരു പ്രാവ് പറയാണ് I can fly high. എനിക്ക് ഉയർന്നു പറക്കാൻ കഴിയും. അപ്പം മീൻ എന്താ പറയാ? I can't fly but I can swim. എനിക്ക് പറക്കാൻ കഴിയില്ല, പക്ഷെ എനിക്ക് നീന്താൻ കഴിയും. Activity 14. Look at the pictures given below. Find the differences between the two pictures. തന്നിട്ടുള്ള രണ്ട് ചിത്രങ്ങളും നമ്മളോട് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് കണ്ടെത്തി എഴുതേണ്ടത്. Picture 1. The water is clear. വെള്ളം വളരെ ക്ലിയർ ആണ്. എന്നാൽ പിക്ചർ 2 the water is not clear. വെള്ളം തീരെ ക്ലിയർ അല്ല. പിക്ചർ 1 a crane is standing in the river. ഒരു കൊക്ക് പുഴയിൽ നിൽക്കുന്നുണ്ട്. There is no crane in the river. എന്നാൽ സെക്കൻഡ് പിക്ചറിൽ നമുക്ക് കൊക്കിനെ കാണാനില്ല. Birds are flying in picture 1. പിക്ചർ 1 പക്ഷികൾ പറക്കുന്നുണ്ട്. No birds are flying in picture 2. എന്നാൽ പിക്ചർ 2 പക്ഷികളൊന്നും പറക്കുന്നില്ല. The land is green. ഒന്നാമത്തെ പിക്ചറിൽ നല്ല പച്ചപ്പുള്ള ഒരു സ്ഥലമാണ്. എന്നാൽ രണ്ടാമത്തെ ചിത്രത്തിൽ the land is not green. തീരെ പച്ചപ്പില്ല. There is a fish in the water. പിക്ചർ 1 നമുക്കൊരു മീനിനെ കാണാം വെള്ളത്തിൽ. എന്നാൽ പിക്ചർ 2 there is no fish in the water. വെള്ളത്തിൽ മീനില്ല എന്നാണ് പറയുന്നത്. Activity 15. Dimple and Twinkle told the whole story to Grandpa. ഡിംപിളും ട്വിങ്കിളും മുത്തശ്ശനോട് ആ കഥ മൊത്തം പറഞ്ഞു. Arrange the following events of the story in order. കഥയിലെ സംഭവങ്ങൾ കൃത്യമായിട്ടുള്ള ഓർഡറിൽ എഴുതാനാണ് പറയുന്നത്.
സോ ആദ്യം എന്താ ഉണ്ടായത്? ഡിംപിൾ ആൻഡ് ട്വിങ്കിൾ ഗോട്ട് എ ഗോൾഡൻ എഗ്. ഡിംപിളിനും ട്വിങ്കിളിനും ഒരു സ്വർണ്ണമുട്ട കിട്ടി. ദേ പുട്ട് ദ എഗ് ഇൻ ദ ഹെൻസ് ഹൗസ്. അവരത് കോഴിക്കൂട്ടിൽ കൊണ്ടുവച്ചു. The egg hatched out and a beautiful chick came out. അങ്ങനെ മുട്ട വിരിഞ്ഞ് നല്ല ഭംഗിയുള്ള ഒരു കിളിക്കുട്ടി പുറത്തു വന്നു. They named the chick Goldie. ആ കുഞ്ഞു കിളിക്ക് പേരിട്ടത് ഗോൾഡി എന്നാണ്. Activity 16. The villagers cleaned the river. Villagers പുഴ വൃത്തിയാക്കി. They fixed the notice board near the river. അതിനുശേഷം പുഴയുടെ അടുത്ത് ഒരു നോട്ടീസ് ബോർഡ് വെച്ചു. Write a suitable sentence on it. This is our river, our lifeline. Please keep it clean. ഇത് നമ്മുടെ പുഴയാണ്, നമ്മുടെ ലൈഫ് ലൈൻ ആണ്. ദയവ് ചെയ്ത് അത് വൃത്തിയായി സൂക്ഷിക്കണം. Activity 17. The festival season came. The villagers prepared a poster to welcome people. Help them make it attractive. അങ്ങനെ ഫെസ്റ്റിവൽ സീസൺ വന്നു. വില്ലേജേഴ്സ് മറ്റുള്ള ആളുകളെ സ്വാഗതം ചെയ്യാനായിട്ട് ഒരു പോസ്റ്റർ ഉണ്ടാക്കി. നമ്മളോട് ഒരു പോസ്റ്റർ ഉണ്ടാക്കാനാണ് പറയുന്നത്. വെൽക്കം ടു ദ ഫെസ്റ്റിവൽ ഓഫ് ബർഡ്സ്. എല്ലാവർക്കും പക്ഷികളുടെ ഉത്സവത്തിലേക്ക് സ്വാഗതം. അവർ ഗസ്റ്റ് ആർ ഹിയർ. നമ്മുടെ അതിഥികൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. ലെറ്റ്സ് ഫീഡ്, കെയർ ആൻഡ് പ്രൊട്ടക്ട് അവർ ബേർഡീസ്. നമുക്ക് നമ്മുടെ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കാം, കെയർ ചെയ്യാം, അവരെ സംരക്ഷിക്കാം. ഓൾ ആർ വെൽക്കം. എല്ലാവർക്കും സ്വാഗതം. ആക്ടിവിറ്റി 18. റീഡ് ദ സെന്റൻസസ് ബിലോ. ഹൂ സെഡ് ദീസ്? താഴെ തന്നിട്ടുള്ള സെന്റൻസസ് വായിക്കുക. ആരാണത് പറഞ്ഞതെന്ന് കണ്ടുപിടിച്ചെഴുതാനാണ് പറയുന്നത്. വി വിൽ കോൾ യു ഗോൾഡി. ആരാണ് പറഞ്ഞത് ഞങ്ങൾ നിന്നെ ഗോൾഡി എന്ന് വിളിക്കാമെന്ന്? ഡിംപിൾ ആണ് പറഞ്ഞത്. പ്ലീസ് ടേക്ക് കെയർ ഓഫ് ദിസ് എഗ് ടു. ഈ മുട്ടയും കൂടെ ഒന്ന് സൂക്ഷിക്കോ എന്ന് ആരാ പറഞ്ഞേ? ഡിംപിള് തള്ളക്കോഴിയോട് പറഞ്ഞതാണ്. ലുക്ക്, ഗോൾഡി സ്വിംസ് വെൽ. നോക്കൂ, ഗോൾഡി നന്നായി നീന്തുന്നുണ്ട് എന്ന് പറഞ്ഞത് ട്വിങ്കിൾ ആണ്. ക്ലക്ക് ക്ലക്ക് എന്ന് പറഞ്ഞത് നമ്മുടെ തള്ളക്കോഴിയാണ്. ദിസ് ഈസ് ദ ചെക്ക് ഓഫ് എ റെയിൻബോ ബേർഡ്. ഇതൊരു റെയിൻബോ ബേർഡിന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞത് മുത്തശ്ശനാണ്, ഗ്രാൻഡ്പയാണ്. ഇൻ മൈ ചൈൽഡ്ഹുഡ് ദ റിവർ വാസ് ക്ലീൻ ആൻഡ് ക്ലിയർ. എൻ്റെ ചെറുപ്പത്തില് ഈ പുഴ വളരെ വൃത്തിയുള്ളതും ക്ലിയറുമായിരുന്നു എന്ന് പറഞ്ഞതും ഗ്രാൻഡ്പയാണ്. ലുക്ക് ഹൗ ക്യൂട്ട് ഇറ്റ് ഈസ്. നോക്കൂ എന്തൊരു ക്യൂട്ടാ എന്ന് പറഞ്ഞത് ട്വിങ്കിൾ ആണ്. ആക്ടിവിറ്റി 19. ക്രോസ് വേർഡ് പസിൽ. The water in the dash was dirty. എവിടത്തെ വെള്ളമാണ് വളരെ മലിനമായിട്ടുള്ളത്? റിവറിലത്തെ വെള്ളമാണ്. ഡിംപിൾ ആൻഡ് ട്വിങ്കിൾ നെയിം ദ ചെക്ക് ഡാഷ്. ഡിംപിളും ട്വിങ്കിളും കൂടി ആ കുഞ്ഞു കിളിക്ക് പേരിട്ടത് എന്തായിരുന്നു? ഗോൾഡി എന്നായിരുന്നു. One day Dash visited the children. ആരാണ് കുട്ടികളെ സന്ദർശിക്കാൻ വന്നത്? ഗ്രാൻഡ്പയാണ്. ഹരിതഗിരി ഇസ് എ ബ്യൂട്ടിഫുൾ ഡാഷ്. ഹരിതഗിരി എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രാമമാണ്, വില്ലേജ് ആണ്. Villagers decorated the houses for the dash of birds. Villagers അവരുടെ ഹൗസസ് ഡെക്കറേറ്റ് ചെയ്തത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഫെസ്റ്റിവൽ ഓഫ് ബർഡ്സിന് വേണ്ടിയിട്ടായിരുന്നു. Activity 20. Add more lines to the song. A birdie flies so high up in the sky, sitting on a tree, it sings so free. ഒരു പക്ഷി നല്ല ഉയരത്തില് ആകാശത്ത് പറക്കുകയാണ്. അതൊരു മരത്തിലിരുന്ന് വളരെ ഫ്രീ ആയിട്ട് പാടുന്നുണ്ട്. When the summer ends, it flies back with friends. Will you come again when the summer sun glows? സമ്മർ അവസാനിക്കുമ്പോൾ അത് അതിൻ്റെ ഫ്രണ്ട്സുമായിട്ട് തിരിച്ചു പോവും. വീണ്ടും സമ്മർ സൺ തിളങ്ങുമ്പോൾ നീ തിരിച്ചു വരുമോ എന്നാണ് ചോദിക്കുന്നത്. യെസ്, ഐ വിൽ ഫ്ലൈ ബാക്ക് അഗൈൻ വിത്ത് ദ ഷൈനിങ് സൺ ഓഫ് സമ്മർ. വേനലിലെ സൂര്യൻ തിളങ്ങുമ്പോൾ ഞാൻ വീണ്ടും തിരിച്ചു വരും. ഐ വിൽ സിറ്റ് അപ്പ് ഓൺ ദ ട്രീ ആൻഡ് സിംഗ് മൈ സോങ് വിത്ത് ഗ്ലീ. ഞാൻ മരത്തിലിരുന്ന് വളരെ സന്തോഷത്തോടു കൂടെ പാട്ടുകൾ പാടും. ആക്ടിവിറ്റി 21. സെലക്ട് ദ സ്യൂട്ടബിൾ ഡയലോഗ് ഫോർ ഈച്ച് പിക്ചർ ആൻഡ് റൈറ്റ് ഇറ്റ് ഇൻ ദ ബോക്സ്. ഓരോ ചിത്രത്തിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡയലോഗ് എടുത്ത് എഴുതാനാണ് പറയുന്നത്. ആദ്യത്തെ ചിത്രത്തിലെ നമ്മുടെ പെൻഗ്വിൻ പറയാണ്, ഐ എം അഫ്രെയ്ഡ് ഓഫ് വാട്ടർ. എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്. അപ്പൊ ആ മനുഷ്യൻ പെൻഗ്വിനോട് പറയാണ്, ഡോണ്ട് വറി ഡിയർ. പൂളിൽ നിൽക്കണ ആ മനുഷ്യനെ കണ്ടപ്പോ നമ്മുടെ പെൻഗ്വിൻ ആലോചിക്കാണ്, ഹി വിൽ ഈറ്റ് ഓൾ ദ ഫിഷ്. അയ്യോ, ഈ മനുഷ്യൻ എല്ലാ മീനും കൂടെ ചിലപ്പോ തിന്നുംന്ന്. നീന്താനൊക്കെ പഠിച്ച് മിടുക്കനായ പിപ്പ് തന്റെ സ്വന്തം നാട്ടിലെത്തിയപ്പോ മറ്റു പെൻഗ്വിൻസ് ഇങ്ങനെയാണ് പറഞ്ഞത്, ലുക്ക്, ഇറ്റ്സ് അവർ പിപ്പ്. നോക്കൂ, ഇത് നമ്മുടെ പിപ്പല്ലേന്ന്. സോ ഇതായിരുന്നു നമ്മുടെ അവസാനത്തെ ആക്ടിവിറ്റി. ഇതോടുകൂടെ നമ്മുടെ യൂണിറ്റ് 3 അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വൈകാതെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.